ഞങ്ങൾ പ്രതീകാത്മകമായി പുറത്തു വന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. അല്ലല്ല ചെയ്യല്ല, വാർത്ത കണ്ടിട്ട് എന്നോട് ചോദിക്കല്ലേ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്നല്ലേ, ഞാനല്ലേ ആദ്യം സംസാരിച്ചത്. ആരെങ്കിലും അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. ഇനി ചോദ്യമല്ലോണ്ട, നീ ചോദ്യമല്ലോണ്ട. അല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ഉണ്ടെങ്കിൽ എല്ലാം കൂടി കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഞാൻ സംസാരിക്കണേന്റെ ഇടയ്ക്ക് പറയാൻ പാടില്ല. നിങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അല്ലല്ല ഞാൻ നിങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ ഇന്ന് അല്ല ഞാൻ സംസാരിച്ചുകഴിഞ്ഞിട്ട് പറയാം. ഞാൻ സംസാരിച്ചുകഴിഞ്ഞിട്ട് ഞാൻ ഒരു പോയിന്റ് പറഞ്ഞുകഴിഞ്ഞിട്ട്, നിങ്ങളിപ്പോ ഇന്ന് കൈരളിയിൽ നിന്ന് 3 പത്രപ്രവർത്തകര്, ദേശാമാനിയിൽ നിന്ന് 2 പേര്, 5 പേര് വന്നിട്ടുണ്ട്. ഐ ആം വെരി മച്ച് ഓണേഡ്. കാരണം എന്താ പറയുക, ഇന്ത്യൻ പ്രധാനമന്ത്രി പത്രസമ്മേളനം നടത്തുമ്പോഴും മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുമ്പോൾ പോലും ഏതെങ്കിലും ഒരു പത്രസ്ഥാപനത്തിൽ നിന്ന് ഇത്രയും പത്രലേഖകരെ പറഞ്ഞയക്കാറില്ല. ഐ ആം പ്രിവിലേജ്, ഐ ആം ഓണേഡ്. ഞാൻ പ്രത്യേകമായി നന്ദി പറയാം. അതുകൊണ്ട് താങ്കൾ, ഞാൻ സംസാരിക്കുമ്പോൾ പറയാതിരിക്കുകയാണ് ഏറ്റവും മര്യാദ. അതുകൊണ്ട് താങ്കൾ, നിങ്ങൾക്ക് 5 പേർക്കും മാറി മാറി എത്ര ചോദ്യം വേണേലും ചോദിക്കാം. ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോവാതെ 2 മണിക്കൂർ തുടർച്ചയായി വരെ ഇരിക്കാം. നിങ്ങൾ പറയുന്ന സമയം വരെ ഇരിക്കാൻ തയ്യാറാണ്. 5 പേരാണ് എനിക്ക് വേണ്ടിയിട്ട് അയച്ചിരിക്കുന്നത്. എന്നിട്ട് അവരാണ് ഈ ചോദ്യം ചോദിച്ച് ഞാൻ സംസാരിക്കുന്നതിന്റെ ഇടയിൽ നിരന്തരമായി തടസ്സപ്പെടുന്നത്. ഇത് ഇവിടെ തുടങ്ങിയതല്ല. ഇത് 28-ാം തീയതി തെരഞ്ഞെടുപ്പ് തൃക്കാക്കര നടക്കുന്നതിന് തൊട്ട് മുമ്പ് അവിടെ നടത്തിയ എന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ ഇതുപോലെ 5 പേരെ വിട്ട് എന്നോട് നിരന്തരമായ ചോദ്യങ്ങൾ ചോദിച്ച് എന്റെ പത്രസമ്മേളനത്തെ തടസ്സപ്പെടുത്താൻ നോക്കി. അപ്പൊ ആയിക്കോ, ഞാൻ എല്ലാ ചോദ്യത്തിനും മറുപടി പറയാം. എനിക്ക് ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ 3 ചോദ്യം മാത്രം ചോദിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് വരുവാണ്, ബാക്കി ചോദ്യം ശരിയെന്നത് ശരി. നിങ്ങളോട് ഞാൻ ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾ ചോദിക്കാത്തത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചോദിച്ചില്ല, നിയമസഭയിലെ മാധ്യമ നിയന്ത്രണത്തെ കുറിച്ച് ചോദിച്ചില്ല, നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഒഴിവാക്കിയുള്ള മീഡിയ സെൻസർഷിപ്പ് ചോദിച്ചില്ല, KPCC ഓഫീസ് അതിക്രമം ചോദിച്ചില്ല, ഇവിടെ ആക്രമിച്ചത് ചോദിച്ചില്ല, കന്റോൺമെന്റ് ഹൗസ്, ഗാന്ധിയുടെ തലാർത്ഥത ചോദിച്ചില്ല, സലാം ഉൾപ്പെടെയുള്ള ഒരു വധഭീഷണി മുഴക്കിയത് ചോദിച്ചില്ല, മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ മാരകായുധങ്ങളുമായി വന്ന EP കള്ളം പൊളിഞ്ഞു പോയത് ചോദിച്ചില്ല, യൂത്ത് കോൺഗ്രസ് ആർ മദ്യപിച്ചെന്നുള്ള കള്ളം പൊളിഞ്ഞത് ചോദിച്ചില്ല, മന്ത്രിയുടെ സ്റ്റാഫ് അംഗം രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ചത് ചോദിച്ചില്ല, അനിതാ പുല്ലയിലെ ലോക്സഭയെ കേരളസഭയിൽ വന്നത് ചോദിച്ചില്ല. ഇതൊക്കെ ഇതൊന്നും ചോദിക്കാതെ വന്നിട്ട്, മുഖ്യമന്ത്രിയോട് ചോദിക്കാതെ ഇതൊക്കെ വന്നിട്ട് എന്നോട് ചോദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ 5 പേര് കൈരളിയും ദേശാഭിമാനോട് വിട്ടപ്പോൾ ഞാൻ നിങ്ങളെ 5 പേര്, ഇതെന്റെ വീടാണ്, ഞാൻ നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യിക്കുന്നു. 5 പേർക്കും ഓരോരുത്തരും ചോദിക്കാം.